നമസ്കാരം. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി കേരളത്തിലെ സോഷ്യൽ മീഡിയയെ നിയന്ത്രിച്ചിരുന്നത് മാത്യു കുഴനാടനാണ്. മാത്യു കുഴനാടൻ പിണറായിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നതോടെ ചങ്കൂറ്റമുള്ളവൻ, ഇരട്ട ചങ്കൻ എന്നൊരു ഖ്യാതി വന്നു. എന്നാൽ പൊടുന്നനെ ഒരു വിവരാവകാശ രേഖ പുറത്തു വരികയും ആ വിവരാവകാശ രേഖയുടെ പുറത്ത് മാത്യു കുഴനാടനെ സഖാക്കൾ മലർത്തിയടിക്കുകയും ചെയ്തു എന്ന് പ്രതീതി ഉണ്ടായിരിക്കുന്നു. വാസ്തവത്തിൽ കുഴൽനാടൻ പറഞ്ഞതൊക്കെ കള്ളമാണ് എന്ന് വിശ്വസിക്കുന്ന നിഷ്പക്ഷരായ മനുഷ്യരെയും കാണാൻ കഴിയും. ഇതാണ് CPMന്റെ നുണപ്രചരണത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. കുഴൽനാടൻ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ്. ആ സത്യത്തിൽ കുഴൽനാടൻ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ കുഴൽനാടൻ പറഞ്ഞ സത്യം നുണയാണ് എന്ന് വിശ്വസിപ്പിക്കാൻ ഒരു കീറക്കടലാസ് വഴി സഖാക്കൾക്ക് കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഇങ്ങനെ നുണയെ കച്ചവടവൽക്കരിച്ചാണ് CPM ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നത്. ആ വിവരാകാശ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാ നികുതികളും അടച്ചിട്ടുണ്ടെന്ന് മാത്രമാണ്. എത്ര രൂപ നികുതി അടച്ചു, എപ്പോൾ നികുതി അടച്ചു, എങ്ങനെ നികുതി അടച്ചു എന്നൊന്നുമില്ല എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ മറുപടി കൊടുത്തിരിക്കുന്നത് നികുതി വകുപ്പാണ്. നികുതി വകുപ്പ് എന്ന് പറയുന്നത് CPMന്റെ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ്. അവരാണ് ഈ തട്ടിപ്പിനെല്ലാം നേതൃത്വം കൊടുക്കുന്നത്, അവരാണ് ഇതെല്ലാം മറയ്ക്കാൻ ശ്രമിക്കുന്നത്. അവർ കൊടുക്കുന്ന രേഖയ്ക്ക് എന്ത് വിലയാണുള്ളത്? എന്തും പറയും, എന്തും നുണയും പറയും, കോടതിയോട് പോലും പച്ചക്കള്ളം പറയും അവർ. എനിക്ക് സർക്കാരുമായി ഇപ്പോൾ നടത്തുന്ന പോരാട്ടത്തിൽ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം, കോടതിയിൽ വന്നുപോലും അവർ നുണ പറയും. അതുകൊണ്ട് തന്നെ ഇതിന് അർത്ഥമൊന്നുമില്ല. ഈ ഒരൊറ്റ കീറക്കടലാസ് കൊണ്ട് മാത്യു കുഴനാടനെ മലർത്തിയടിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥവുമില്ല. ഇത് വ്യക്തമായി പറയണേ രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, വീണാ വിജയൻ വ്യക്തിപരമായി എത്ര രൂപ വരുമാനമുണ്ടാക്കി കൺസൾട്ടൻസി വഴി, എത്ര ആളുകൾ വീണാ വിജയൻ ഇങ്ങനെ വ്യക്തിപരമായി വരുമാനം കൊടുത്തു, ആ വരുമാനത്തിന് എത്ര നികുതി അടച്ചിട്ടുണ്ട്, എത്ര സർവീസ് ടാക്സ് അടച്ചിട്ടുണ്ട്, വീണാ വിജയൻ മാത്രം ഡയറക്ടറായിരിക്കുന്ന കമ്പനി ഇത് എത്ര രൂപ വരുമാനം കിട്ടി, എത്ര GST അടച്ചു, എത്ര നികുതി അടച്ചു, അത് വ്യക്തമായി പറയണം. അത് വ്യക്തമായി പറയാത്തിടത്തോളം കാലം ഇത് ഒരു ക്യാപ്സ്യൂൾ മാത്രമാണ്, ഒരു തർക്കവും വേണ്ട. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർക്കേണ്ടതുണ്ട്. 2017 ജനുവരി മാസം മുതൽ വീണാ വിജയന് ഈ മാസപ്പടി കിട്ടുന്നുണ്ട്. 2018 വീണാ വിജയൻ GST എടുത്തത്. 2017 പകുതി ആവുന്നതോടുകൂടി GST ആരംഭിക്കുകയാണ്. GST തുടങ്ങുന്നത് വരെ GST പകരം അടയ്ക്കേണ്ടിയിരുന്നത് സർവീസ് ടാക്സ് ആണ്. ഞങ്ങൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ സർവീസ് ടാക്സ് അടച്ചിരുന്നു. ഈ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ വീണയ്ക്കുണ്ടായിരുന്നു, വീണയുടെ കമ്പനിക്കുണ്ടായിരുന്നു, എക്സാലോജിക്കിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എക്സാലോജിക്കിന്റെ ഈ സർവീസ് ടാക്സ് GST മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടത്. ആരെങ്കിലും സർവീസ് ടാക്സ് അടയ്ക്കുന്നുണ്ടായിരുന്നെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി GST രജിസ്റ്റർ ചെയ്യപ്പെടും. ഞങ്ങളുടെ ഇതൊക്കെ അങ്ങനെയാണ്. എന്നാൽ വീണാ വിജയന്റെ GST രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് 2018. അപ്പോൾ അതിനർത്ഥം വീണാ വിജയൻ സർവീസ് ടാക്സ് അടച്ചിരുന്നില്ല എന്നാണ്. സർവീസ് ടാക്സ് അടച്ചിരുന്നെങ്കിൽ സർവീസ് ടാക്സ് തുടങ്ങിയപ്പോൾ തന്നെ വീണാ വിജയന്റെ വ്യക്തിപരമായ സർവീസ് ടാക്സ് GST മാറുമായിരുന്നു. അപ്പോൾ ഈ കാലയളവിൽ, അതായത് 2017, വീണാ വിജയൻ സർവീസ് ടാക്സ് അടച്ചിരുന്നില്ല. എന്നാൽ 2017 വീണാ വിജയന് ഈ മാസപ്പടി കിട്ടിയിരുന്നു. ആ മാസപ്പടി സർവീസ് ടാക്സ് അടച്ചിരുന്നതാണെങ്കിൽ 2018 GST എടുക്കാൻ കാത്തിരിക്കേണ്ടായിരുന്നു. മാത്രമല്ല, കണക്കുകൾ വ്യക്തമാക്കുന്നത് 15 ലക്ഷം രൂപ ഈ 2016-17 വർഷത്തിലെ അവസാനത്തെ 3 മാസം തന്നെ വീണാ വിജയന് കിട്ടി. അത് 2017 ജനുവരി മുതൽ മാർച്ച് വരെ 15 ലക്ഷം രൂപ വീണാ വിജയന് വ്യക്തിപരമായി കിട്ടിയെന്നതിന്റെ കണക്കുകൾ ഇൻകം ടാക്സ് ഇന്റർ സെറ്റിൽമെന്റ് റിപ്പോർട്ടിലുണ്ട്. 10 ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ സർവീസ് ടാക്സ് അല്ലെങ്കിൽ GST എടുക്കാൻ ബാധ്യസ്ഥരാണ്. എടുത്തോ? എടുത്തില്ല. കൃത്യമായ നികുതി വെട്ടിപ്പ് നടന്നിരിക്കുന്നു. 2018 പെട്ടെന്ന് GST രജിസ്ട്രേഷൻ എടുത്ത് കുറച്ച് കാശ് അടച്ചിരിക്കുന്നു. എത്ര അടച്ചെന്ന് പോലും പറയുന്നില്ല. വീണാ വിജയന് ഈ ഒരു കമ്പനി മാത്രം, CMLR മാത്രം 1.72 കോടി രൂപ മാസപ്പടിയായി കൊടുത്തു. മാസപ്പടിയാണ്, ഒരു സർവീസും ചെയ്തിട്ടില്ല, അത് മാസപ്പടിയാണ്. ഇതുപോലെ പല കമ്പനികൾ കൊടുത്തു എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ കമ്പനികളുടെ വരുമാനമൊക്കെ എവിടെ? വീണാ വിജയൻ കിട്ടിയത് മുഴുവൻ കണക്കിൽപ്പെട്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന്റെ വിറ്റുവരവ് കുറഞ്ഞു പോകുന്നത്? ഇത്ര പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ വിവാദം മുമ്പോട്ട് പോകുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഇവർ പറയുന്നു മാത്യു കുഴനാടൻ തോറ്റെന്ന്. അങ്ങനെയാണ് സഖാക്കൾ. അവർ കുറെ നുണ പറയും, കുറെ കഴിഞ്ഞിട്ട് ശരി തോറ്റു, നിങ്ങൾ തോറ്റു, നിങ്ങൾ അവസാനിച്ചു എന്ന് പറയും. മാത്യു കുഴനാടൻ ഒരു തെറ്റും പറ്റിയിട്ടില്ല. മാത്യു കുഴനാടൻ പറഞ്ഞത് ശരിയാണ്. വീണാ വിജയൻ മാസപ്പടി വാങ്ങിയിട്ടുണ്ട്, നികുതി വെട്ടിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിൻ്റെ ഒരു കീറക്കടലാസിൻ്റെ പേരിൽ വീണയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നടത്തുന്ന തട്ടിപ്പാണ്. ഇതൊരു തർക്കവും വേണ്ട. ഇന്നലെ മാത്യു കുഴനാടൻ പത്രസമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞ കാര്യങ്ങളിലെ പ്രധാനപ്പെട്ട ഭാഗം കൂടി ഇതിനൊടുവിൽ കൊടുക്കുന്നുണ്ട്, കേൾക്കുക. ഇത് കുറച്ചുകൂടി വ്യക്തത കിട്ടാൻ കോൺഗ്രസ് നേതാവ് അനിലക്കരയുടെ പോസ്റ്റ് കൂടി ശ്രദ്ധിക്കുക. 2017 ജൂലൈ മുതൽ 2018 മാർച്ച് വരെയുള്ള ആനുവൽ GST റിട്ടേണിൽ വീണാ വിജയൻ ആകെ 25 ലക്ഷം രൂപയാണ് ടേൺ ഓവർ കാണിച്ചിട്ടുള്ളത്. അതിൽ 18% GST 4.5 ലക്ഷം രൂപയും അടക്കിയതായി കാണുന്നു. അത് CMR നൽകിയ തുകയ്ക്ക് മാത്രമല്ല മറ്റ് കമ്പനികളിൽ നിന്നുള്ള വരവുകൾ കൂടി ചേർത്ത് അവർക്ക് ആകെ ലഭിച്ച തുകയ്ക്കാണ് കണക്കാക്കിയിട്ടുള്ളത്.
ആ വർഷം ഏറ്റവും ചുരുങ്ങിയത് 5 ലക്ഷം വെച്ച് 9 മാസത്തേക്ക് 45 ലക്ഷം രൂപ CMR വഴി മാത്രം ലഭിച്ചിട്ടുണ്ടാകണം, ബാക്കി കമ്പനികളിൽ നിന്ന് വേറെയും. അങ്ങനെയെങ്കിൽ ബാക്കി തുകയ്ക്ക് ഇവർ GST അടച്ചിട്ടില്ല. ഇൻകം ടാക്സ് ഇന്റർം സെറ്റിൽമെന്റ് ഉത്തരവ് പേജ് 47 CMRL വീണ വിജയന് 17-18 60 ലക്ഷം രൂപ ഡെബിറ്റ് ചെയ്തു എന്ന് പറയുന്നു. അതായത് കൃത്യമായി മാസം 5 ലക്ഷം വീതം. അതുകൊണ്ട് തന്നെ ഇവിടെ ഏത് കണക്കനുസരിച്ചാണ് GST കമ്മീഷണർ വീണ വിജയന് മുഴുവൻ സംഖ്യയും നികുതി അടച്ചെന്ന് സാക്ഷ്യം പറയുന്നത്? വീണ വിജയന്റെ GST ഇടപാടും സംസ്ഥാന GST കമ്മീഷണർ കത്തും കേന്ദ്ര GST കൗൺസിൽ പരിശോധിക്കണം. 12 മാസത്തെ മുഴുവൻ തവണയും GST ഇല്ല. അപ്പോൾ ജൂലൈ മുതൽ മാർച്ച് വരെ കുറഞ്ഞത് 5x9 45 ലക്ഷം രൂപ എങ്കിലും ഈ ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ വരണം. മറ്റ് പാർട്ടികളുടെ ടേൺ ഓവർ ഉണ്ടെങ്കിൽ അതും കൂട്ടത്തിൽ വരണം. ആനുവൽ റിട്ടേൺ എന്നാൽ പ്രസ്തുത വർഷത്തെ അഗ്രിഗേറ്റ് ടേൺ ഓവറാണ്, അല്ലാതെ ഒരു കക്ഷിയുടെ മാത്രമല്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ സർക്കാർ ഇറക്കിയ ന്യായീകരണ ഗുളികയിൽ വീണ നൽകിയ കണക്കനുസരിച്ചാണ് GST കമ്മീഷണർ കത്ത് നൽകിയിട്ടുള്ളത്. അത് CMR നൽകിയ തുകയുമായി ഒത്തുചേരാത്തതാണ്. അതിനേക്കാൾ ഭയങ്കരം, ഇവർ 2021 മുഹമ്മദ് റിയാസിന്റെ സത്യവാങ്മൂലത്തിൽ നൽകിയ IT റിട്ടേൺ ഇവർ സമർപ്പിച്ച GST റിട്ടേണുമായി പൊരുത്തപ്പെടാത്തതുമാണ്. വളരെ വ്യക്തമായും ലളിതമായും അനിലക്കര ഇക്കാര്യം വ്യക്തമായിട്ടുണ്ട്. ഇത് ഇനിയും മനസ്സിലാകാത്തവർ അന്തം കമ്മികളാണ്, അടിമകളാണ്. അവർക്ക് എങ്ങനെയെങ്കിലും മാത്യു കുഴനാടനെ മോശക്കാരനാക്കണം, വീണ വിജയനെ മഹതിയാക്കണം. അതുകൊണ്ടാണ് അവർക്ക് പറ്റിയൊരു ട്രോൾ ഇപ്പോൾ ഇറങ്ങുന്നത്. കൈക്കൂലി വാങ്ങിയ തുകയ്ക്ക് പോലും GST അടയ്ക്കാൻ കാട്ടിയ നല്ല മനസ്സ് കാണാതെ പോകരുത് എന്ന് പറയുന്നത്. മാത്യു കുഴനാടന്റെ ഭാഗം കൂടി കേൾക്കുക. മാസപ്പടി വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയുടെ മകൾ 1,00,000 കോടി രൂപ കരിമണൽ കമ്പനിയിൽ നിന്നും അഴിമതിപ്പണമായി കൈപ്പറ്റി എന്നത് തന്നെയാണ്. എന്നാൽ ഈ അഴിമതി പുറത്തു വരികയും അഴിമതിപ്പണം കൈപ്പറ്റിയെന്ന് വരികയും ചെയ്തപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അതിന് പ്രതിരോധം തീർത്തുകൊണ്ട് പറഞ്ഞത് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടാണ്, അവർ അതിന് ബാങ്ക് വഴിയാണ് പൈസ കൊടുത്തത്, അതിന് GST അല്ലെങ്കിൽ അതിന് വേണ്ട നികുതി അടച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത് സുതാര്യമായ ഇടപാടല്ലെന്നും ഇത് സേവനത്തിന് നൽകിയ പണമല്ലെന്നും അത് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ഓൾറെഡി കണ്ടെത്തിയിട്ടുണ്ടെന്നും അതിന് പുറമെ ഇതിന് നികുതി അടച്ചുവെന്ന CPM സംസ്ഥാന സെക്രട്ടറിൻ്റെ വാദം തെറ്റാണെന്നും ഞാൻ പറഞ്ഞ പശ്ചാത്തലത്തിലാണ് നികുതിയിലേക്ക് ഇത് ട്വിസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ നികുതിയും അടച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും സിമ്പിളായി പറയാനാണെങ്കിൽ GST വരുന്നതിന് മുമ്പ് സർവീസ് ടാക്സ് ആണ് നിലനിന്നിരുന്നത്. 10 ലക്ഷം രൂപയിൽ മുകളിൽ ഒരാൾക്ക് വിറ്റുവരവ് ഉണ്ടായാൽ അവർ സർവീസ് ടാക്സ് തന്നെ എടുക്കണമായിരുന്നു. ഈ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ തന്നെ അതിൻ്റെ ബ്രേക്കപ്പും ഡീറ്റെയിലും കൊടുത്തതനുസരിച്ച് 16-17 തന്നെ വീണ വിജയൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് കരിമണൽ കമ്പനിയിൽ നിന്നും 15 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ അവരത് സർവീസിന് നൽകിയതാണെങ്കിൽ അന്നേ സർവീസ് ടാക്സ് എടുക്കണമായിരുന്നു. സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ എടുത്ത് സർവീസ് ടാക്സ് അടയ്ക്കണമായിരുന്നു. അതടച്ചതായി കാണുന്നില്ല. പിന്നെ ഇങ്ങോട്ടുള്ള GST തുടങ്ങുന്ന 7-ാം മാസം വരെയും സർവീസ് ടാക്സ് അടച്ചതായി കാണുന്നില്ല. പിന്നെ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ GST രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ GST വിത്ത് എഫക്റ്റീവ് ആവുന്നത് 1/7/2017 ആയിരിക്കും. ഇപ്പോൾ കാണുന്ന അനുസരിച്ച്, ഞാൻ പുറത്തുവിട്ട രേഖ അനുസരിച്ച്, അവർ GST രജിസ്ട്രേഷൻ എടുത്തത് തന്നെ 2018 ജനുവരിയിൽ മാത്രമാണ്. അതുതന്നെ കാണിക്കുന്നത് അവർക്ക് നേരത്തെ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല എന്നും അവർ അതിന് ആനുപാതികമായ ടാക്സ് അടച്ചിട്ടില്ല എന്നുമായിരുന്നു. അപ്പോൾ സർവീസ് ടാക്സ് CPM പറയുന്നത് പോലെ ഇവർ സേവനത്തിന് വാങ്ങിയതാണ്, അതിനു വേണ്ടിയിട്ട് നികുതി അടച്ചു എന്ന് പറയുമ്പോൾ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് 1/7/2017 എന്ന GST കാണുമായിരുന്നു. എന്നാൽ എക്സാലോജിക് എന്ന കമ്പനിക്ക് സമാനമായ രീതിയിൽ സർവീസ് ടാക്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ GST അതുകൊണ്ട് തന്നെ 1/7/2017 GST വിത്ത് എഫക്റ്റം കാണുന്നത്. ഇത് വീണ വിജയൻ ഇല്ല എന്ന് പറയുമ്പോൾ വീണ വിജയൻ സ്വകാര്യ അക്കൗണ്ടിലേക്ക് വാങ്ങിയത് 1,15,00,000 രൂപയാണ്. അത് പൂർണ്ണമായിട്ടും അഴിമതിപ്പണമാണ്, അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കാത്ത പൈസ, ഒരു സേവനവും നൽകാത്ത പൈസ ആണ് എന്ന് വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇനിയും ഈ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി പല രേഖകളും അതും ഇതും ഒക്കെ ആയിട്ട് വരുന്നു. ഇനി ലാസ്റ്റ് പോയിന്റ്, അതായത് 2018 ജനുവരിയിൽ GST രജിസ്ട്രേഷൻ എടുക്കുന്ന ഒരാൾക്ക് 2017 ഒക്ടോബറിലോ നവംബർ അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ഡിസംബർ ഈ മാസങ്ങളിൽ എങ്ങനെയാണ് GST ചേർത്തുള്ള ഒരു ഇൻവോയ്സോ അല്ലെങ്കിൽ ഒരു ബില്ലോ റേസ് ചെയ്യാൻ പറ്റുക? അങ്ങനെ ചെയ്യുന്നത് അതിനേക്കാൾ വലിയ കുറ്റമാണ്. GST രജിസ്ട്രേഷൻ ഇല്ലാതെ
ജി എസ് ടിയുടെ ബില്ല്. ബില്ല് കൊടുത്തിട്ടുമില്ല, അവരടച്ചിട്ടുമില്ല. പിന്നെ ഇപ്പോൾ ഏതാനും മാധ്യമങ്ങൾ എന്തിനു വേണ്ടി അല്ലെങ്കിൽ എന്ത് മനസ്സിലാകാഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ അത് ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ അതേ മനഃപൂർവ്വമാണോ എന്നും അറിയില്ല. ഏതാനും മാധ്യമങ്ങൾ അവർ 2018 ജൂണിൽ അടച്ച ജി എസ് ടി പേയ്മെൻറ്റിൻ്റെ സ്ലിപ്പ് കൊണ്ടുവന്നിട്ട് വീണ നികുതി അടച്ചു എന്ന് വാദിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സഹതാപമാണ് തോന്നുന്നത്. കാരണം ഒന്നാമത്തെ കാര്യം, അവർ അടച്ച തുക നിങ്ങൾ നോക്കണം. അവരടച്ചു എന്ന് പറയുന്നത് 1,500,000 രൂപയ്ക്കുള്ള ജി എസ് ടി അടച്ച ഒരു സ്ലിപ്പാണ് അവരിപ്പോൾ വലിയ രേഖയായി കാണിക്കുന്നത്. ഈ 12 മാസം 60,00,000 രൂപ വാങ്ങിയെന്നിരിക്കെ ജാനുവരി മുതൽ ഉള്ള ഫസ്റ്റ് ക്വാർട്ടറിലെ 15,00,000 രൂപയുടെ ജി എസ് ടി അടച്ചത് കാണിച്ചിട്ട് അത് 17 എന്ന് പറയാൻ ഏക കാര്യം ഫിനാൻഷ്യൽ ഇയർ 17-18 എന്ന് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. 2018 മാർച്ച് വരെയുള്ള ഏത് പേയ്മെൻറ്റിനും അതിൻ്റെ ഫിനാൻഷ്യൽ ഇയർ കാണിക്കുമ്പോൾ 17-18 എന്ന് കാണിക്കും. അതിൻ്റെ അർത്ഥം അത് 17 പണമാണെന്നല്ല, അല്ലെങ്കിൽ 17 ബില്ലാണ് ബില്ലിൻ്റെ അഗനിസ്റ്റാണെന്നല്ല. ഇത്രയേറെ ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ നിലയ്ക്കുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണോ അല്ലെങ്കിൽ പരിശോധിക്കാത്തത് കൊണ്ടാണോ അത് മനഃപൂർവ്വമാണോ എന്നറിയില്ല, പരിശ്രമിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി പണം അല്ലെങ്കിൽ കൈക്കൂലി കരിമണൽ കമ്പനിയിൽ നിന്നും ബാങ്ക് വഴിയും അല്ലാതെയും വാങ്ങി എന്നത് 100% തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അതിന് ഇനിയിപ്പോൾ ഡിഫൻസ് തീർക്കാൻ വേണ്ടി ജി എസ് ടി അടച്ചു എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റിയെന്ന് സ്ഥാപിക്കാൻ പരിശ്രമിക്കുന്ന വികലമായ ഒരു പരിശ്രമമായി മാത്രമേ ഞാനിതിനെ കാണുന്നുള്ളൂ.